ഈ തുമ്മല് കണ്ടോ? ഒരു കാരണവശാലും മൂക്കും വായും ബലപ്പിച്ച് പൊത്തിയിട്ട് ഇങ്ങനെ തുമ്മാൻ പാടില്ല. ഇങ്ങനെ തുമ്മുമ്പോ ഫ്രണ്ടിലേക്ക് വരേണ്ട എയർ നമ്മൾ മൂക്കും വായും ഒരേ സമയം പൊത്തി പിടിക്കുമ്പോൾ അത് പുറകോട്ട് യൂസ്റ്റേഷൻ ട്യൂബ് വഴി ആ ഫോഴ്സിൽ തന്നെ നമ്മുടെ കർണപടത്തിലേക്ക് വരികയും തൽഫലമായിട്ട് കർണപടം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ തുമ്മുമ്പോൾ അണുക്കൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ മൂക്കും വായും പൊത്തുന്നത്. അതിനൊരു ടവലോ കർച്ചീഫോ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊത്തിപ്പിടിച്ച് തുമ്മിയാൽ മതി. അല്ലാതെ തീരെ എയർ ടൈറ്റ് ആയിട്ട് മൂക്കും വായുടെ തുമ്മുന്ന സമയത്ത് ഒരു കാരണവശാലും പൊത്താൻ പാടില്ല.